നമസ്കാരം, ഗുഡ് ഈവനിങ്. ദച്ചുനെയും അമ്മയും കണ്ടിട്ട് കുറച്ച് ദിവസം ആയല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് പേര് മെസ്സേജൊക്കെ അയച്ചിരുന്നു. ദച്ചു വരും. മഴയൊക്കെ തുടങ്ങിയപ്പോഴത്തേക്കും ദച്ചുവിന് കുറച്ച് ചുമയും തുമ്മലും ഒക്കെ ആയി. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ റെസ്റ്റ് എടുക്കുമായിരുന്നു. ഇവിടെ നിന്നും കാണാൻ വയ്യ, അങ്ങ് വരും, ഇവിടെ നിന്ന് വരും. അപ്പം ഞങ്ങൾ റെസ്റ്റ് എടുക്കുമായിരുന്നു. റെസ്റ്റ് എടുത്തിട്ട് ബേബീസിന് വേണ്ടിയുള്ള പാട്ട് പാട്ടുമായിട്ട് വന്നിട്ടുണ്ടാക്കിയതാണ്. വലിയമ്മാൻ ഉണ്ടാക്കിയ പാട്ടാണ്. അത് ഞങ്ങളുടെ സൗകര്യത്തിൽ ഞങ്ങൾ കുറച്ച് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടെന്നേ ഉള്ളൂ അല്ലേ. അത് ആരോടും പറയണ്ട അല്ലേ. അപ്പൊ കൊച്ചു കുട്ടികൾക്ക്, ദക്ഷിണക്കാട്ടിലും ചെറിയ കുട്ടികൾക്ക് പഠിച്ചു തുടങ്ങുന്ന ഏഴ് സ്വരങ്ങളുണ്ട്. ഏഴ് സ്വരങ്ങളാ സാ, പിന്നെ നമ്മൾ റിപ്പീറ്റ് പാടുന്നതാണ്. അപ്പൊ ഏഴ് സ്വരങ്ങളുടെ സ്വരങ്ങളെ പറ്റി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള സ്വരങ്ങൾ വെച്ചിട്ടുള്ള ഒരു പാട്ടാണ്. ചുമ്മാ രസമായിട്ടുള്ള ഒരു പാട്ടാണ്. വരും, ഇരിക്കും, പാടാം. സാ എന്നു തുടങ്ങടി പെണ്ണെ, സാ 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 രസമായി പാടടി പെണ്ണെ, രീ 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 രസമായി പാടടി പെണ്ണെ, രീ ഗായിൽ ഗമയോടു പാടടി പെണ്ണെ, ഗാ ഗാ ഗാ. രണ്ട് സ്വരം പാടിയില്ലേ നമ്മൾ ആദ്യം, സായി റീയും പാടി. അപ്പൊ കുറച്ച് ഗമയൊക്കെ ആവാം. സ്റ്റൈലിഷായിട്ട്, സ്റ്റൈലിഷായിട്ട് പാടിക്കുക. അപ്പൊ ഗാ ഗായിൽ ഗമയോടു പാടടി പെണ്ണെ, ഗാ ഗാ ഗാ. ഗാഡ് തൊട്ടടുത്ത ആരാളേ, തൊട്ടടുത്ത ആരാളേ. അപ്പം മാടി അടുത്ത് എന്താ വേണ്ടേ? മായിൽ അഴകൊടു മെല്ലെ കേറാം, മാ മാ മാ. മായിൽ ഭംഗിയായിട്ട് മെല്ലെ കയറാം, പതുക്കെ കയറാം. മായിൽ അഴകൊടു മെല്ലെ കേറാം, മാ മാ മാ. പാടണം. മായിൽ അഴകൊടു മെല്ലെ കേറാം, മെല്ലെ കേറാം, പതുക്കെ കേറാം. അത് കഴിയുമ്പോ നമ്മൾ അടുത്ത സ്വരത്തിലെത്തി. പായിൽ ചെന്നാൽ പകുതി കഴിഞ്ഞു, പാ പാ പാ. നമ്മള് പടി കയറി കയറി പോവല്ലേ. ഇപ്പം സ്വരങ്ങളുടെ പടി കയറും അല്ലേ. നമ്മൾ ഇത്രയും കേറി, നമ്മൾ പകുതി കയറി. അതെ അതെ. അപ്പൊ പടി കയറി, സ്വരങ്ങളുടെ പടി കയറി കയറി പോകുമ്പോ പായിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ പകുതി പാടി കഴിഞ്ഞു അല്ലേ. ഇനി കാര്യങ്ങൾ എളുപ്പമായി. അപ്പോ പായിൽ ചെന്നാൽ പകുതി കഴിഞ്ഞു, പാ പാ പാ. നേരെ ഇരിക്കും മോളെ, കയറി ഇരിക്കും. പാ കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി അടുത്ത പാടണമെങ്കിൽ കുറച്ച് ധൈര്യം വേണം. ധാ പാടാൻ ധൈര്യം വേണടി, ധാ ധാ ധാ. ധാ പാടാൻ ധൈര്യം വേണടി, ധാ ധാ ധാ. നീൽ ചെന്നാൽ നേടിപ്പോയി, നീ നീ നീ. നീൽ ചെന്നപ്പോഴത്തേക്ക് നമ്മൾ സപ്തസ്വരങ്ങളും നേടി അല്ലേ, എല്ലാ സ്വരങ്ങളും അങ്ങ് നേടി എത്തി, അവിടെ എത്തി. നീൽ ചെന്നാൽ നേടിപ്പോയി, നീ നീ നീ. നീൽ ചെന്നാൽ നേടിപ്പോയി, നീ നീ നീ. അപ്പൊ നമുക്ക് ഒന്നുകൂടെ സുഖമായിട്ട് സാ ഒന്നുകൂടെ പാടാം. മേളിലൊരു സായും കൂടെ പാടാം. സാ സുഖമായി പിന്നെ പാടാം, സാ സാ സാ. പഠിക്കേ. സാ സുഖമായി പിന്നെ, സാ സുഖമായി പിന്നെ പാടാം, സാ സാ സാ. നാളെ ശ്രദ്ധിച്ച് പാടണം. ഒരു ഒരു ബീറ്റ് ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് തന്നെ പാടണം കേട്ടോ. സ്പീഡ് കൂട്ടില്ല ഇടയ്ക്ക്. സാ സുഖമായി പിന്നെയും പാടാം, സാ സാ സാ. പഠിക്ക്. സാ സുഖമായി പിന്നെയും പാടാം, സാ സാ സാ. സരി ഗ മ പ ധ നി സ. പഠിക്ക്. സരി ഗ മ പ ധ നി സ. പാടുന്നത് കേൾക്കണം കേട്ടോ. അപ്പൊ നമ്മള് മേളിലെത്തി, പടി കയറി മേളിലെത്തി. ഇനി എന്ത് ചെയ്യണം? തിരിച്ചു വരണം. തിരിച്ചു വരണം. മെല്ലെ താഴേക്ക് ഇറങ്ങി വന്നാൽ. പഠിക്കാം. മെല്ലെ താഴെ ഇറങ്ങി വന്നാൽ, താഴേക്ക് ഇറങ്ങി വന്നാൽ, താഴേക്ക് ഇറങ്ങി വന്നാൽ, മെല്ലെ താഴേക്ക് ഇറങ്ങി വന്നാൽ, മെല്ലെ താഴേക്ക് ഇറങ്ങി വന്നാൽ, പിന്നെ ഉയരെ കേറിയിടാം, പിന്നെ ഉയരെ കേറിയിടാം. ആ, നമുക്ക് തിരിച്ച് മേളിൽ കയറണമെങ്കിൽ ആദ്യം താഴെ ഇറങ്ങി വന്നാലേ പറ്റുള്ളൂ അല്ലേ. എന്ത് കാര്യത്തിനാണെങ്കിലും അതെ അല്ലേ.
താഴെ എത്തണം ആദ്യം, എന്നിട്ട് വേണം നമുക്ക് മുകളിലോട്ട് പോവാൻ. മെല്ലെ താഴേക്ക് ഇറങ്ങി വന്നാൽ പിന്നെയും ഉയരെ കേറിയിടാം. മെല്ലെ താഴേക്ക് ഇറങ്ങി വന്നാൽ പിന്നെയും ഉയരെ കേറിയിടാം. സാനീധാ പാമാഗരി സാനീധാ പാമാഗരി സരിഗമ പദനി സാനീധാ പാമാഗരി സ. അപ്പൊ എല്ലാ സ്വരങ്ങളും കേട്ടില്ലേ എല്ലാരും? സ എന്ന് തുടങ്ങടി പെണ്ണെ, രീൽ രസമായി പാടടി പെണ്ണെ, പിന്നെ ഗായിൽ ഗമയോട് പാടടി പെണ്ണെ, മായിൽ അഴകോട് മെല്ലെ കേറാം, പായിൽ ചെന്നാൽ പകുതി കഴിഞ്ഞു, ധാ പാടാൻ ധൈര്യം വേണം, നീയിൽ ചെന്നാൽ നേടിപ്പോയി. അപ്പൊ അവിടം വരെ എത്തിയ സ്ഥിതിക്ക് സായില് സുഖമായി ഒന്നുകൂടെ പാടാം. അതാണ് ഞങ്ങൾ പറഞ്ഞ പാട്ട്. അപ്പൊ എല്ലാവരും കുഞ്ഞു കുട്ടികളുള്ളവരെല്ലാവരും പാടിക്കൊടുക്കുക, അവർ സ്വരസ്ഥാനങ്ങൾ പഠിച്ചോട്ടെ അല്ലേ. നമ്മൾ അടുത്ത ഒരു കുഞ്ഞു കീർത്തനുമായിട്ട് പാട്ടുമായിട്ട് വീണ്ടും വരും, വേറൊരു രാഗം പഠിക്കാനായിട്ട്. ഇതിപ്പോൾ നമ്മൾ പാടിയത് ശങ്കരാഭരണം രാഗമാണേ, അത് അറിയുന്നവർ ഓർത്താൽ മതി അല്ലേ. നമ്മൾ ആദ്യം പാടിയിട്ടുണ്ട് അല്ലേ, ചിരി പാപ്പാ പാപ്പാ പാട്ട് പാടിയത് ശങ്കരാഭരണത്തിലാണ്. അപ്പം സരിഗമ പദനി സ അതാണ് നമ്മൾ പാടിയത്. അപ്പോൾ സ്വരപ്പാട്ട് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അടുത്ത പ്രാവശ്യം നമുക്ക് വീണ്ടും കാണാം.